കെ ശ്രീമതി ടീച്ചർ മറിയം ദവള എന്നിവരെ ദില്ലിയിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. എന്തിന്? അതെ, ഇന്ത്യൻ ജനാധിപത്യത്തിന് വീണ്ടും വീണ്ടും കാലിടറിക്കൊണ്ടേയിരിക്കുന്നു. കാരണം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും CPIM വനിതാ നേതാക്കൾ ചെയ്ത കുറ്റം ജന്തർ മന്ദിറിൽ സമരം ചെയ്യുന്ന ഗുസ്തി താരങ്ങൾക്ക് പിന്തുണ നൽകി എന്നതാണ്. എന്തിനാണ് ഗുസ്തി താരങ്ങൾ സമരം ചെയ്തത്? പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഉൾപ്പെടെ 7 വനിതാ ഗുസ്തി താരങ്ങളെ റെസ്ലിംഗ് ഫെഡറേഷൻ തലവനും ഉത്തർപ്രദേശിൽ നിന്നുള്ള BJP MP ബ്രിജ്ഭൂഷൺ സിംഗ് ലൈംഗികമായി പീഡിപ്പിച്ചതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ രാജ്യത്തെ ഗുസ്തി താരങ്ങൾ ഡൽഹിയിലെ ജന്തർ മന്ദിറിൽ പ്രതിഷേധിക്കുകയാണ്. ഈ വർഷം ആദ്യം ആരംഭിച്ച പ്രതിഷേധം പ്രശ്നപരിഹാരത്തിന് സമിതി രൂപീകരിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതിനെ തുടർന്ന് പിൻവലിച്ചിരുന്നു. എന്നാൽ താരങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിൽ സമിതി പരാജയപ്പെട്ടു. ആ സാഹചര്യത്തിൽ അവർ തങ്ങളുടെ സഹപ്രവർത്തകർക്ക് നീതി ആവശ്യപ്പെട്ട് ജന്തർ മന്ദിറിലേക്ക് വീണ്ടും എത്തുകയായിരുന്നു. രാജ്യത്തിൻ്റെ യശസ്സുയർത്തിയ താരങ്ങളുടെ സമരത്തിന് പിന്തുണയർപ്പിച്ച DYFI SFI അടക്കമുള്ള ഇടതു സംഘടനകൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. ഡൽഹി പോലീസ് പരാതി ഗൗരവമായി എടുത്തിട്ടില്ലെന്നതും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നതും ഞെട്ടിക്കുന്നതാണ്. സംഭവത്തിൽ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ കേസെടുത്തിട്ടില്ല. പോക്സോ അടക്കം ഗൗരവകരമായ കുറ്റം ചെയ്തിരിക്കുന്നു. 2012 മുതൽ ഇദ്ദേഹം ഇത്തരം ലൈംഗിക പീഡനം നടത്തുന്നതായി ഒളിമ്പിക്സിലടക്കം ഇന്ത്യക്ക് വേണ്ടി പോരാടിയ ഗുസ്തി താരങ്ങൾ ആവർത്തിക്കുമ്പോഴും സർക്കാർ നടപടിക്കായി ഒരടി പോലും വെക്കുന്നില്ല. അതെ, 2.5 മാസമായി അവർ നീതിക്കായി കാത്തിരിക്കുകയാണ്. എന്നിട്ടും BJP സർക്കാർ ലൈംഗിക വേട്ടക്കാരനായ BJP MP റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പ്രസിഡന്റുമായ ബ്രിജ്ഭൂഷൺ സിംഗിനെ സംരക്ഷിക്കുകയാണ്. ബലാത്സംഗക്കാരെയും കൊലപാതകങ്ങളെയും സംരക്ഷിക്കുന്ന നരേന്ദ്രമോദിയും BJP ഈ രാജ്യത്തിന് നാണക്കേടാണ് എന്ന് പറയാതെ വയ്യ. രാജ്യത്തിൻ്റെ പേര് ഉയരങ്ങളിലെത്തിച്ച ഗുസ്തി താരങ്ങൾക്ക് നേരെ ഒരു ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന നീതി നിഷേധം രാജ്യത്തിൻ്റെ പൗരാവകാശങ്ങൾക്ക് നേർക്കുള്ള കനത്ത വെല്ലുവിളിയാണ്. പ്രതിഷേധങ്ങൾ ഉയർന്നു വരണം.